നമസ്കാരം, എൻ്റെ പേര് അസീസ് എന്നാണ്. നമ്മുടെ ഷെഡ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്ത് തലശ്ശേരി എന്നുള്ള സ്ഥലത്താണ്. ഇതിൽ ബ്രോയിലറുള്ളത് ഏകദേശം ഒരു 1000 കുട്ടികളുണ്ട്. പിന്നെ കുറച്ച് നാടൻ കുട്ടികൾ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് 28 ദിവസം പ്രായമുള്ള ബ്രോയിലറാണ് ഉള്ളത്. പിന്നെ ഇപ്പം നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാർ ഫീഡ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പ്രസൻ്റ്ലി കൊടുക്കുന്നത് മലബാർ ഫീഡ്സാണ്. അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ സ്വന്തം തീറ്റയായിട്ടുള്ള ചോളം, അതുപോലെ തന്നെ സോയ, ഗോതമ്പ്, പച്ചരി ഇതെല്ലാം മിക്സ് ചെയ്യും, പൊടിച്ചിട്ട് കേട്ടോ, മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നുണ്ട്. അതും കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പൊക്കാഷിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഏകദേശം ഒരു 35 ദിവസത്തിന് 1,800 ആ റേഞ്ച് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ബ്രോയിലർ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കുക, കടകളിലേക്ക് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലാഭമുള്ളൊരു പരിപാടിയാണ്. ഒരു 28 ദിവസം 35 ദിവസം ആകുമ്പോഴത്തേനും ഒരു 1,700 ആ റേഞ്ചൊക്കെ വരും വെയിറ്റ്. 1,700 1,800 ആ വെയിറ്റാണ് ഇവിടെ വരാറ്. പിന്നെ കൈത്തീറ്റ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈമിലേ ഞാൻ കാണിച്ചു തരാം. പിന്നെ നെക്സ്റ്റ് ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ബ്രോയിലർ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കുക, കടകളിലേക്ക് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലാഭമുള്ളൊരു പരിപാടിയാണ്. ഒരു 28 ദിവസം 35 ദിവസം ആകുമ്പോഴത്തേനും ഒരു 1,700 ആ റേഞ്ചൊക്കെ വരും വെയിറ്റ്. 1,700 1,800 ആ വെയിറ്റാണ് ഇവിടെ വരാറ്. ഇത് ഫീഡപ്പ് ഈസ്റ്റാണ്. അതുകൂടി നമ്മളിതിൽ ഡെയിലി വൈകുന്നേരം സമയങ്ങളിൽ നമ്മൾ കൊടുക്കുന്നത്. 1000 കോഴിക്ക് 500 കോഴിക്ക് ഒരു 50 ml വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോഴിയുടെ തീറ്റ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ്കാമിൻ്റെ കൂടെ നമ്മുടെ ഈ തീറ്റ 600 രൂപയ്ക്ക് നമുക്കൊരു തീറ്റ കിട്ടുന്നുണ്ട്. അതും കൂടി മിക്സ് ചെയ്യുക. ഒരു ചാക്കിന് അതും കൂടി മിക്സ് ചെയ്യും. അല്ലെങ്കിൽ ഒരു ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതൊരു ബക്കറ്റ് എടുക്കുക. ഈ 600 രൂപയുടെ തീറ്റ അതാകുമ്പോൾ നമ്മൾക്ക് എന്താവും, നല്ല ലാഭം ഉണ്ടാവും. ഞാൻ എടുക്കുന്നത് ഒരു ബക്കറ്റിന് 2 ബക്കറ്റാണ് എടുക്കുന്നത്. ഒരു ബക്കറ്റ് എസ്കാം എടുത്തു കഴിഞ്ഞാൽ 2 ബക്കറ്റ് ഈ 600 രൂപയുടെ തീറ്റ നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല പ്രോഫിറ്റാണ് ഇതിലിപ്പോൾ വരുന്നത്. ആദ്യമെല്ലാം നഷ്ടമായിരുന്നു എൻ്റെ ഈ പരിപാടി. ഇതിപ്പോൾ നമ്മുടെ ഫാം കാലിയായ ഫാമാണ്. ഇതിപ്പോൾ ഈ ലിറ്ററൊക്കെ എടുത്ത് നമ്മൾ കൊടുക്കും. ഇതൊരു ചാക്കിന് 60 രൂപ കിട്ടും. 60 രൂപ 50 രൂപ വെച്ചിട്ട് കിട്ടും. എനിക്കിപ്പോൾ ഉള്ളത് 6 ഷെഡാണുള്ളത്. അതായത് 1000-ൻ്റെ ഷെഡുണ്ട്, പിന്നെ ഒരു 2000-ൻ്റെ ഷെഡുണ്ട്, പിന്നെ ഒരു 750-ൻ്റെ ഉണ്ട്, പിന്നെ ഒരു 1200-ൻ്റെ ഉണ്ട്. അങ്ങനെയാണ് എല്ലാം ലീസിന് എടുത്തിട്ടാണ് ചെയ്യുന്നത് ഷെഡുകളെല്ലാം. അപ്പോൾ അത് ഓരോ ബാച്ചിന് ചെയ്യുന്നതുകൊണ്ട്, പിന്നെ അത് കൂടാതെ തന്നെ മാസ റെൻറ്റിനും എടുത്ത് ചെയ്യുന്നുണ്ട്. 2 ടൈപ്പും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുകൾ മൊത്തം ലീസിന് എടുത്തിട്ടാണ് ചെയ്യുക. ഫാം കെട്ടി കൊടുക്കും ഓണർ. പിന്നെ അതിൽ വെള്ളം കറണ്ടെല്ലാം നമുക്ക് തരും. അവർ എല്ലാ സാധനങ്ങളും തന്നിട്ടാണ് നമ്മൾ ചിക്സിനെ വാങ്ങുക, ഇടുക, അത്രേ ഉള്ളൂ. ചിക്സിനെ വാങ്ങുക, നമ്മളതിനെ അങ്ങനെയുള്ളൊരു പരിപാടിയാണിത്. ഇത് 1500 കോഴികളാണ് ഇതിൽ കയറുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോഴീനെ ഇറക്കുമ്പോഴേ മിനിമം ഒരു 40 ഗ്രാം മുകളിലുള്ള കോഴീനെ വേണം ഇറക്കാൻ. കോഴികൾക്ക് ഇറങ്ങുമ്പോൾ ബ്രൂഡർ ന്യൂമോണിയ എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. പിന്നെ ഈ ബ്രൂഡർ ന്യൂമോണിയ വരാതിരിക്കാനേ ഈ നമ്മൾ കോഴി ഇറക്കണതിൻ്റെ ഒരു ദിവസം മുന്നേ കൊറിസോൾ TH 1 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി വെച്ചിട്ട് അടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള ബ്രൂഡർ ന്യൂമോണിയയുടെ രോഗം ഒരു പരിധി വരെ നമുക്ക് വരാതിരിക്കും. ഞാൻ കൊടുക്കുന്നത് കോഴി വരുന്ന ദിവസം തന്നെ അന്നേ ദിവസം ലിക്സൻ പൗഡറാണ് കൊടുക്കുന്നത്. ആദ്യത്തെ 3 ദിവസം, അതായത് 1 ടൈം രാവിലെ മാത്രം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം നല്ല വെള്ളമാണ് കൊടുക്കുന്നത്, സാധാരണ വെള്ളമാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 5ാമത്തെ ദിവസം മുതൽ ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കാറുണ്ട് ഞാൻ. ഫീഡപ്പ് ഈസ്റ്റ് പ്ലസ് ഒരു 1000 കോഴിക്ക് ഏകദേശം 50 ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കാറ് ഫീഡപ്പ് ഈസ്റ്റ്. പിന്നെ 7ാമത്തെ ദിവസം ലെസോട്ട കൊടുക്കും. അതുകൂടാതെ തന്നെ ലെസോട്ട കൊടുത്തു കഴിഞ്ഞാൽ അന്ന് ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കാറില്ല. 7ാമത്തെ ദിവസം ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കാറില്ല. പിന്നെ 8, 9, 10 ദിവസങ്ങളിൽ ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കും. എല്ലാവരും ഉറങ്ങുകയാണ്. ഷെഡ് നമ്പർ 1. അവരെ പേപ്പറെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. 3ാമത്തെ ദിവസമായതുകൊണ്ട് പേപ്പർ മാറും കേട്ടോ. പുതിയ ന്യൂസ് പേപ്പറാണ്.
കണ്ടില്ലേ? അതുപോലെ 11ാമത്തെ ദിവസം മുതൽ 20ാമത്തെ ദിവസം വരെ 500 കോഴിക്ക് 50 ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കുന്നത് ഫീഡപ്പ് ഈസ്റ്റ്. അതുപോലെ തന്നെ 21 മുതൽ 40 ദിവസം വരെ ഞാൻ കൊടുക്കുന്നത് 300 കോഴിക്ക് 50 ഗ്രാം വെച്ചിട്ടാണ് ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കുന്നത്. അത് നല്ല റിസൾട്ട് ഉണ്ട്. ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് വരുന്നുണ്ട്. അവരുടെ ദഹനമൊക്കെ നന്നായിട്ട് ചെയ്യും. പിന്നെ അവരെ വരുന്ന കാഷ്ടമൊക്കെ നല്ല ഹാർഡ് ഇതായിട്ട് വരും. ഇന്നത്തെ മോർണിംഗിലെ അപ്ഡേഷനാണ്. ഷെഡ് നമ്പർ 1 കുഴപ്പമൊന്നുമില്ല. ബ്രൂഡിങ് നമ്മൾ മാറ്റി വേറെ ടൈപ്പാക്കി ബ്രൂഡിങ്. എന്താ വെച്ചാൽ അവരുടെ സമയം 15-ന് IBD കൊടുക്കും. IBD കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ഡേ, അതായത് 16ാമത്തെ ദിവസം ഈ കോഴികൾക്ക് വരുന്ന CRD വരും. അതായത് CRD വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ചുമ, തുമ്മൽ, കഫക്കെട്ട്, അങ്ങനെയൊക്കെയുള്ള തൂങ്ങ് നിൽക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് വരാറുണ്ട് ഒരു 17-18 ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം, IBD കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം പച്ചമഞ്ഞൾ, അത് മരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, കുരുമുളക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചിട്ട് നമ്മൾ കോഴിക്ക് അതിൻ്റെ ജ്യൂസ് 30 ലിറ്റർ വെള്ളത്തിൽ 1000 കോഴിക്ക് വെച്ചിട്ട് കൊടുക്കും. അത് 3 ദിവസം കൊടുക്കണം കണ്ടിന്യൂസ് ആയിട്ട്. ഒരു സമയം കൊടുത്താൽ മതി, രാവിലെ കൊടുത്താൽ മതി. സെക്കൻഡാണേ. ബ്രോയിലർ കോഴി വളർത്തലിൽ നഷ്ടസാധ്യതയുണ്ട് നല്ലോണം. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് വെള്ളത്തിൻ്റെ pH ലെവൽ നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ഡെയിലി അവരുടെ ലിറ്റർ വന്നിട്ട് ഇളക്കണം, ഡെയിലി ഇളക്കണം. രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയമെങ്കിലും ലിറ്റർ ഇളക്കണം ഡെയിലി, അത് ഇളക്കണം. അതുപോലെ തന്നെ അത് മാർക്കറ്റിങ് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം കുറച്ച് കോഴിനെ വളർത്തുക, ഒരു 300-500 കോഴിനെ വളർത്തുക, എന്നിട്ട് അടുത്തുള്ള കടക്കാർക്ക് കൊടുക്കുക. അപ്പോൾ പിന്നെ സ്ഥിരം അവർ നമ്മുടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു മാർക്കറ്റിംഗ് ആയി. അങ്ങനെ ക്വാണ്ടിറ്റി കൂട്ടാനേ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് 1000 കോഴി 2000 കോഴി തുടക്കക്കാരിട്ട് കഴിഞ്ഞാൽ അത് ലോസിലേക്കാണ്, നഷ്ടത്തിലേക്കാണ് വരിക. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ചില സമയങ്ങളിൽ ഒരു കുട്ടികളെ എടുക്കുമ്പോൾ 50 രൂപയൊക്കെ വില വരും. നമ്മൾ വിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ 70 അല്ലെങ്കിൽ 65 ആവും വില. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. ചില കോഴികൾക്കൊക്കെ അസുഖം ഉണ്ടാവും, അതിന് നമ്മൾ മാറ്റിയിടും കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. തീറ്റൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം 18 ദിവസമായിട്ടുണ്ട്. ഏകദേശം 950 ഉണ്ട്. 1200 ഷെഡാണ്. 950 ഇട്ടിട്ടുള്ളൂ. നല്ല പ്രോഫിറ്റുള്ള ബിസിനസ് തന്നെയാണിത്. പിന്നെ കുറച്ച് ഭാഗ്യം വേണം. എന്തായാലും നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. ഇത് നമ്മുടെ ഷെഡാണ് കേട്ടോ. ഏകദേശം 600 കോഴികൾ കൊള്ളുന്ന ഷെഡാണ്. ഇപ്പോൾ 28 ദിവസം പ്രായമുള്ള കോഴികളാണ്. ഞാൻ അവർക്ക് നമ്മുടെ നാടൻ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. രാവിലെ അവർക്ക് ഞാൻ കൊടുക്കുന്നത് ഫസ്റ്റ് വെള്ളത്തിൽ ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ പച്ചമഞ്ഞൾ, അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഉഷാറായിരിക്കും. അവർ എല്ലാവരും നല്ല ഉഷാറായിട്ട് ഭക്ഷണം കഴിക്കും. ഇത് 28 ദിവസം പ്രായമുള്ള കോഴിയാണ് നമ്മുടെ. ഇത് നമ്മുടെ ചെറുതുരുത്തിക്ക് അടുത്തുള്ള ഷെഡാണ്. നല്ല ഉഷാറാണ് അവർ. 28 ദിവസം പ്രായമുള്ളതാണ് കേട്ടോ. ചിലരിവിടെ കിടക്കുന്നുണ്ട്, ചിലർ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് രാവിലത്തെ ഭക്ഷണം അവരുടെ.
അതിന് ശേഷം ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഫാനെല്ലാം ഉണ്ട്. അത് അമോണിയ ഗ്യാസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഒരു ഫാൻ ഇട്ട് കൊടുത്തിരിക്കുക. സാധാ ചെറിയ ഷെഡായതുകൊണ്ട് സാധാ ഫാനാണ്, അല്ലെങ്കിൽ വലിയ ഫാൻ വേണം. പിന്നെ രാവിലെ നമ്മൾ കൊടുക്കുന്ന ഇഞ്ചി, കുരുമുളക് പൊടി, അതുപോലെ പച്ചമഞ്ഞൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് ഒരു 5 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അവർ വളരെ ആക്റ്റീവായിരിക്കും. ഡെയിലി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 30 ദിവസം ഞാൻ കൊടുക്കും, 30-35 ദിവസം തന്നെ കൊടുക്കും. എല്ലാവരും ആക്റ്റീവാണ്, നല്ല ഗ്രോത്തും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ഷെഡാണ്, ചെറുതുരുത്തിക്ക് അടുത്ത് തന്നെയാണ്. ബ്രോയിലറും നാടനും കൂടിയിട്ട് ഇത് നാടൻ കോഴിയുടെ കുട്ടികളാണ്. പാലക്കാട് നാടനാണ് കേട്ടോ. ഇവരിക്കും നമ്മൾ അതേ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. വളരെ ഓടി നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 7 ദിവസം പ്രായമുള്ള കുട്ടികളാണ്. അപ്പം അവർ രസോട്ട കൊടുക്കും. അവർക്ക് ബ്രൂഡറെല്ലാം ഉണ്ട് കേട്ടോ, രസോട്ടെല്ലാം കൊടുക്കുന്നു. ഇത് നാടൻ കുട്ടികളാണ്. ഇത് 1000 കോഴികളുടെ 1200 കോഴികളെ കൊള്ളുന്ന ഷെഡാണ്. എല്ലാവരും ഉഷാറാണ്. വെള്ളമെല്ലാം കുടിച്ചിട്ട് നല്ല വെള്ളമെല്ലാം കുടിച്ച്, ഇതും 28 ദിവസം പ്രായമുള്ള കോഴിയാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കണ്ട വെള്ളം കുടിക്കുന്നത്. പിന്നെ കോഴികൾ ഇത് ലാഭമുള്ള, പിന്നെ എൻ്റെ സ്വന്തം ഫീഡാണ് കേട്ടോ. ഞാൻ ഫിനിഷറിൻ്റെ കൂടെ എൻ്റെ കൂടി തീറ്റ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. സാധാരണ ചെറുതായിട്ടൊക്കെ തുടങ്ങുന്നവർക്ക് സ്റ്റാർട്ടിങ് ഒരു 100-200 തുടങ്ങുക, പിന്നെ അങ്ങനെ വലുതാക്കി കൊടുത്താൽ മതി. പ്രോഫിറ്റൊക്കെ ഉള്ള പരിപാടി തന്നെയാണ്. ചില സമയങ്ങളിൽ റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാലൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ സ്വന്തം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ, എൻ്റെ സ്വന്തം തീറ്റ തന്നെയാണ് കൊടുത്തു കഴിഞ്ഞാൽ, അത് ഒരു പരിധി വരെ നമുക്ക് നഷ്ടത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. അതാണ് അവർ കളിക്കുന്നത്. കണ്ടില്ല. ഇത് രാവിലെ നമ്മൾ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, പച്ചമഞ്ഞളും കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മിക്സിയിലിട്ട് അടിച്ചിട്ടുള്ള ആ ജ്യൂസ്, അത് 30 ലിറ്റർ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി 1000 കോഴിക്ക്. എന്നും കൊടുത്തു കഴിഞ്ഞാൽ പ്രതിരോധശേഷി കൂടും. പിന്നെ ചിലവർ പറയും അത് കൊടുത്തിട്ട് കാര്യമില്ല എന്ന്. അതെല്ലാം വെറുതെയാണ്. നമ്മൾക്ക് നമ്മുടെ അനുഭവമാണ്. നല്ല ഉഷാറായിട്ട് അവരുണ്ടാവും. ഈ സൈഡിലാണ് നാടനിട്ടിരിക്കുന്നത്. ഇത് ബ്രോയിലർ. ഇനിയിപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കാറായി. തീറ്റ 1 ടൈമാണ്. രാത്രി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാത്രി ഇട്ട് കൊടുക്കുക. വൈകുന്നേരം 5 മണിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം 5 മണിക്കാണ്. അപ്പോൾ കുറേയൊക്കെ കാലിയായിട്ടുണ്ടായിരിക്കും. എന്നാലും അവർക്ക് ഡൈജഷനും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് നമ്മൾ തീറ്റ പകൽ ടൈമിൽ കൊടുക്കാത്തത്. രാവിലെ ഒന്നും കൊടുക്കില്ല. രാവിലെ തലേദിവസത്തെ തീറ്റ തന്നെ ഉണ്ടായിരിക്കും. അതായത് ഇങ്ങനെ പൊട്ടി തിന്നു കണ്ടില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റവരുണ്ട്. അതിൽ നമ്മുടെ നാടൻ കോഴികളുണ്ട്. അവർ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. തീറ്റ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ കൊടുത്തിരുന്നു പുറത്തേക്ക്, ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇനി എന്തെങ്കിലും ആവശ്യങ്ങൾ, എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. നേരിട്ട് വാട്സപ്പിൽ ചെയ്താൽ മതി. എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉഷാറായി. കണ്ട ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഉഷാറാണ്. പിന്നെ അവർ പറക്കും, അങ്ങനെ ഓടും ചാടും എല്ലാം ചെയ്യും.